ഹലോ ഗായ്സ്, നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം ഇങ്ങനെ നോക്കി കിടക്കുമ്പോൾ നല്ലൊരു ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹോട്ടൽ കണ്ടു. അതായത് ട്രഡീഷണൽ തമിഴ് ഫുഡ് തന്നെയാണ്. നമ്മുടെ മന്നടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. നാഗചൈതന്യ, ഇർഫാനൊക്കെ വന്ന് കഴിച്ച ഫുഡ് വ്ളോഗർ ഉണ്ടല്ലോ, നമ്മുടെ തമിഴില് ഫേമസ് ഫുഡ് വ്ളോഗറാണ് ഇർഫാൻ. അപ്പൊ പുള്ളിയുടെ കൂടെ നാഗചൈതന്യൊക്കെ വന്ന് കഴിച്ച നല്ലൊരു ഹോട്ടൽ ഉണ്ട് കേട്ടോ. ഫേമസ് ഹോട്ടലാണ്. അവർക്ക് ഇഷ്ടംപോലെ ബ്രാഞ്ചസും ഉണ്ട്. അപ്പൊ മന്നടിയിലുള്ള ബ്രാഞ്ചിലാണ് നാഗചൈതന്യ വന്നത്. നമ്മളിപ്പോ ഉള്ളത് അവരുടെ വേറൊരു ബ്രാഞ്ചിലാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഏതാണ് ഹോട്ടലെന്ന്. വെറൈറ്റി ഫുഡാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്. அண்ணா எங்க இங்க என்ன ஸ்பெஷல் கொஞ்சம் சொல்ல முடியுமா? ஸ்பெஷல் வந்து வீக்கெண்ட் ஸ்பெஷல் வெள்ளிக்கிழமை ஞாயிற்றுக்கிழமை நைட் வரும். ஓகே. கோகனட் ரைஸ் பண்ணுவாங்க. அப்படியே அந்த இது பிரெட் அல்வா அப்படியே கொடுத்துருவோம். அது இல்லாம வந்து டக் மசாலா, ஓகே, தரிக்கி மசாலா, ராபிட் மசாலா, இதெல்லாம் வந்து வெரி ஸ்பெஷல். அப்புறமா வந்து ஃபிஷ் சம்பளுங்கிறது வந்து டிஃப்ரெண்டாக கொடுப்போம். இப்போ பேசிக் எப்படி சொல்றதுன்னா, இப்போ வீட்டில் வந்து ஃபிஷ் ஃப்ரை பண்ணி தான் சாப்பிடுவோம். அதை ஃப்ரை பண்ணி ஒரு தொக்கு மாதிரி வச்சு அந்த இதில் வந்து மிக்சிங் பண்ணி சாப்பிடும்போது அந்த கோகனட் ரைஸ்னா இருக்குங்க டேஸ்ட் இம்ப்ளிமெண்ட் ஆகும், நல்லா இருக்கும். அப்படி ஓகே. அது வந்து ஸ்பெஷலாக வந்து சாப்பிட்டுங்க நம்ம கிடையாது கஸ்டமர்ஸ் தான் நிறைய வருவாங்க. அப்படி எங்க நாக சைதன்யா வந்தாங்கல்ல, இது சேம் ஹோட்டலா? ஓகே. உங்களுக்கு எவ்வளவு பிரான்ச்சஸ் இருக்குது? எங்களுக்கு வந்து 3 பிரான்ச்சஸ் இருக்கு. ஓகே. நீங்க வந்து ரன்னிங் 3 பிரான்ச்சஸ். மன்னடில 2 பிரான்ச் இருக்கு. ட்ரிப்ளிகேட் வருது. ஓகே. இது என்ன இன்னைக்கு என்ன ஸ்பெஷல் கொஞ்சம் சொல்லுங்க அண்ணா. இது வந்து ஸ்பெஷல் வந்து இது ஆக்டோபஸ் கடம்பா மாலா. ஓகே. இது பிரான் மசாலா. ஓ, பிரான் மசாலா. ஓகே. இது வந்து பீஃப் சுக்கா. பீஃப் சுக்கா. ஓகே. இது மட்டன் பிரைன். மட்டன் பிரைன். ஓ வாவ். ஓ. இது வந்து சிக்கன் டிக்கா. சிக்கன் டிக்கா. லேடிஸ் வயசானவங்க குழந்தைங்க எல்லாம் சாப்பிடுற மாதிரி ஸ்பைசியா இருக்கு. ஓகே. இது காடை மசாலா. காடை மசாலா. ஓகே. காடை மசாலா. இது சிக்கன் செட்டிநாடு சிக்கன். செட்டிநாடு சிக்கன். ஓ ரைட். செட்டிநாடு சிக்கன். ஓகே. இது பீஃப் மசாலா. ஓகே. அந்த பக்கம் இருக்குது வந்து மட்டன் சாப்ஸ் எடுத்து காமிக்கலாம். மட்டன் சாப்ஸ், மட்டன் கறி. மட்டன் சாப்ஸ். வாவ் நைஸ். அது வந்து நாட்டுக்கோழி. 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 ஓ நாட்டுக்கோழி. வெரைட்டியா இருக்குது. இது வந்து மட்டன் ஹெட் தலைக்கறி. மட்டன் தலைக்கறி. ஓகே ஓகே. இது மட்டன் லிவர். மட்டன் லிவர். மட்டன் லிவர். மட்டன் போட்டி. ஓ அடிபொலி. மட்டன் போட்டி. இந்த கடுகு கோழி அப்படினா கடுகு கோழிங்கிறது வந்து வெள்ளிக்கிழமை, அதான் வீக்கெண்ட் ஸ்பெஷல். வெள்ளி சண்டே, ஃப்ரைடே ஆர் சண்டே ரெண்டு நாள்ல கிடைக்கும். எல்லா நாளும் கிடைக்கும். எல்லா நாளும் அந்த இது பண்ண மாட்டாங்க. எல்லா நாளும் ஃப்ரைடே சண்டே. அதாவது வந்து அது எதுக்கு அப்படின்னா அந்த டிஷ்க்கு அந்த மெயின் டிஷ்க்கு அது நல்லா இருக்கும். அப்படினால அது இருக்குது. ஆப்பம், எக் ஆப்பம், சிக்கன் ஆப்பம், பீஃப் ஆப்பம், சாக்லேட் ஆப்பம், அந்த மாதிரி டிஃபரெண்ட் இருக்கு. ஆப்பம் கொத்து இருக்கு. கொத்து பரோட்டா சாப்பிடுறீங்களா? அதுலயே ஆப்பத்துல போடுறாங்க. வெரைட்டியா இருக்கு. வெரைட்டி சிலோன் ஸ்டைல்ல போடுவாங்க. ஆஹா, சிலோன் ஸ்டைல்ல ரொம்ப ஸ்பெஷல், ரொம்ப ஸ்பைசி, ரொம்ப டேஸ்டா உள்ளது வந்து ஃபிஷ் கறி இருக்குல. ஆமா. பாறை மீன், குழம்பு மீன் இருக்கு. முள் இல்லாம சதையை மட்டும் எடுத்து போட்டு இடியாப்பம் இதெல்லாம் போட்டு செய்யும் போது டேஸ்ட் ரொம்ப. சிக்கன் பிரியாணி, பீஃப் பிரியாணி, மட்டன் பிரியாணி இருக்கு. நம்மள்ட்ட வந்து எப்படி கேட்டமாக மசாலா பிரியாணி வெரைட்டி ஜாக்சி. மசாலா பிரியாணி வெரைட்டி ஜாக்சினா எப்படி அப்படின்னு கேட்டமாக பேசிக்காக பிரியாணி மசாலா போட்டு டேஸ்ட்டாக செஞ்சுருவோம். அதே மாதிரி மசாலா வந்து கிரேவி இல்லாமல் கறியை மட்டும் எடுக்கும்போது மசாலா அந்த மசாலாவும் சேரும்போது இன்க்ரிமெண்ட் ஜாஸ்தி ஆகும். அந்த இதில் வந்து மட்டன் மசாலா பிரியாணி, காடை மசாலா பிரியாணி, எறாத்து எல்லாம் இருக்குது. எல்லாம் ரொம்ப ஸ்பைசியாக இருக்கு. வந்து ரொம்ப விரும்பி கேட்பாங்க. ஒன் டைம் வந்து சாப்பிட்டாங்களாக்க நெக்ஸ்ட் டைம் வந்து அவங்களே கூப்பிட்டு எங்களுக்கு இதுதாங்க அப்படின்னு கேட்பாங்க. ஒரு சில கஸ்டமர்லாம் வந்து என்ன சாப்பிட்டா அவங்க கடையில் நல்லா இருக்குன்னு கேட்பாங்க. ஸ்பெஷல் என்னன்னு கேட்பாங்க. அப்போ வந்து அவங்க எக்ஸ்பிளேஷன் பண்ணுவாங்க. கொடுங்க டேஸ்ட் பார்ப்போம் அப்படின்ட்டு அவங்க சாப்பிட்றத பார்த்து உண்மையாக வந்து ஆர்டர் வரும். டேஸ்ட் நல்லா இருக்கு அப்படிங்கிறது. அதே மாதிரி நைட்டு டின்னர்லாம் வந்து ரொம்ப வெரைட்டிஸ் நிறைய இருக்கு. உங்க பேர் என்னன்னா? என் பேர் அப்துல் நலீம். அப்துல். இந்த லொகேஷன் கொஞ்சம் சொல்ல முடியுமா? லொகேஷன் வந்து இது வந்து ட்ரிபிள் கே ஐரோடு.
போலீஸ் ஸ்டேஷனுக்கு ஆப்போசிட் ரோடு. ஓகே. இப்போ இங்க இருக்கிறவங்க எல்லாரும் இங்க வாங்க. ഇത് ഫുഡാണ് ഫസ്റ്റ് വന്നത്. ഇതാണ് ബീഫ് ചുക്ക ബിരിയാണി. ബീഫ് ചുക്ക ബിരിയാണി വന്നിട്ടുണ്ട്. ഏട്ടൻ ഓർഡർ ചെയ്ത വൈറ്റ് റൈസ് ആണ്. ആ കൊഞ്ചം പോ. ആ പോ. ബീഫ് ചുക്ക കഴിച്ചോ കേട്ടോ. അടിപൊളിയുണ്ട്. തരില്ല സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതും കൂടെ മിക്സ് ചെയ്ത് തരാം കേട്ടോ. അടിപൊളിയിലെന്തോ ഇത് തണുപ്പുണ്ടോ? ഇത് സാധാ നോർമൽ ബീഫ് ബിരിയാണി അല്ല കേട്ടോ. ഇത് ബീഫ് ചുക്ക ബിരിയാണിയാണ്. ബീഫിന്റെ പീസസ് ഇതെന്താ ചുക്ക ബിരിയാണി വന്നു. വൈറ്റ് റൈസ് വന്നു. ഇതാണ് ബ്രിഞ്ചോൾ ചട്നി കേട്ടോ. ബ്രിഞ്ചോൾ ചട്നിയാണ്. വഴുതനങ്ങ കൊണ്ടുള്ള ഒരു ചട്നി പോലെയുള്ളതാണ്. പിന്നെ വൈറ്റ് റൈസിന്റെ കൂടെ ഫിഷ് കറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് ഫിഷാണ്? പാറയെന്ന് പറഞ്ഞ ഫിഷാണ് കേട്ടോ. അത് ടേസ്റ്റ് ചെയ്യാം നമുക്ക്. ഇത് എന്ത് ഫിഷാ? പേരറിയില്ല. നല്ലൊരു ഫിഷ് ഫ്രൈ ആണ്. പിന്നെ ഇത് ചിക്കൻ ചുക്കയാണ് കേട്ടോ. അപ്പൊ അവരെന്നെ സജസ്റ്റ് ചെയ്താണ്. കുഞ്ചുവിന് കഴിക്കാൻ സ്പൈസി ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവര് സജസ്റ്റ് ചെയ്ത കേട്ടോ. ചിക്കൻ ചുക്ക കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കാം. ഇല്ല ഇருக்கு. മെയിൻ ആയിട്ട് പറയാനുണ്ടല്ലോ ഇവരുടെ സർവീസ് ആണ് കേട്ടോ. ഇപ്പൊ നമ്മള് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് 2 മിനിറ്റ്സ് കൂടുമ്പോ വന്ന് അന്വേഷിക്കുന്നത്. നമുക്ക് വെള്ളം അടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരട്ടെ എന്ന് കൂടെ അവര് ചോദിച്ചു. നല്ല സർവീസ് ആട്ടോ. അത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് ടൈം വന്ന് ഒന്നുകൂടെ കഴിക്കാനും തോന്നും. കുഞ്ചു കഴിക്കാം. ഉറക്കം വന്നോ? ഏട്ടാ കഴിച്ചു തുടങ്ങി. കഴിക്കട്ടെ കേട്ടോ. ഇത് മീൻകറിയില് മുരിങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. മുരിങ്ങക്കുണ്ട്. വഴുതനങ്ങയാണോ? അത് കോവയ്ക്കല്ലേ? വഴുതനങ്ങയാണല്ലോ. അപ്പൊ മീൻ സാമ്പാറാണ് തോന്നുന്നു. എങ്ങനെയുണ്ട് ഏട്ടാ? ചിക്കൻ ചുക്ക, വൈറ്റ് റൈസ്, ഫിഷ് കറി, പപ്പടം, അടിപൊളി കേട്ടോ. ചിക്കൻ ചുക്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ചിക്കൻ ചുക്ക ഒന്ന് കഴിച്ചു നോക്കട്ടോ. ഒന്നുണ്ട് അടിപൊളി കേട്ടോ. ഇത് ഭയങ്കര പഴയ ഒരു ഹോട്ടലാണ്. അവര് ട്രഡീഷണൽ ആയ രീതിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പണ്ട് മുതലേ കുറെ വർഷങ്ങളായിട്ടുള്ള ഹോട്ടലാണ്. നമുക്ക് പുള്ളിയോട് ചോദിക്കാം എത്ര വർഷമായി തുടങ്ങിയിട്ടെന്ന്. കുഞ്ചിന് ചിക്കൻ വേണോ? എന്താ വേണ്ടത്?
അതാ ചിക്കൻ ചുക്ക ഒരു രക്ഷയില്ല കേട്ടോ. ഇനി നമുക്ക് ഫിഷ് ട്രൈ ചെയ്യാട്ടോ. രണ്ടും പാറ ഫിഷാന്നാ പറഞ്ഞത്. ആ, പാറയെന്നാണ് ഫിഷിന്റെ പേര്. ട്രൈ ചെയ്ത് നോക്കട്ടെ. അമ്മ നോക്കിയിട്ട് കാര്യമില്ല, കുഞ്ചും ട്രൈ ചെയ്യണം. ഓക്കെ, സൂപ്പർ. അതെ, പാലക്കാടില് കുഞ്ചു കഴിച്ച ഫിഷ് പോലെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കട്ടെ. സാധാരണ ഇവിടുത്തെ ചെന്നൈയിലെ ഫിഷ് ഫ്രൈനെ മസാല ഇത്തിരി വ്യത്യാസം ഉണ്ടാവും, നമ്മുടെ നാട്ടിലെ പോലെ ആയിരിക്കില്ല. പക്ഷെ ഇത് നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. നമ്മുടെ കണ്ടോ, കുഞ്ചു പറഞ്ഞോ നമ്മൾ പാലക്കാട് കഴിച്ചതിന്റെ അതേ ടേസ്റ്റ് ഉണ്ടെന്ന് അല്ലേ? സെയിം ടേസ്റ്റ് കേട്ടോ, നന്നായിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇത്രയും ദിവസം കഴിച്ച ഫിഷിന് ഒരു ടേസ്റ്റ്, വേറെ മസാലയാണ് അവരിടുന്നത്. അതായത് നമ്മൾ ഇടുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും ഇടില്ല, ഫുൾ പൊടികളാണ്. പക്ഷെ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, ആ നമ്മുടെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. ഇനിയുണ്ടോ? കുറച്ച് എരിവുണ്ട്. അങ്ങനെ മനസ്സും വയറും നിറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം ഞങ്ങൾ ബൈക്കിലാണ് വന്നത്, കുറച്ചുകൂടെ വേഗം പോയി വരാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് തിരിച്ചു വരാം. അതുവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ ബൈ.